ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായ ചിക്കൻ മുഗ്ലായി ആണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 450 ഗ്രാം ചിക്കനാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പേപ്പർ പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ജിഞ്ചർ നന്നായിട്ട് ചതച്ചെടുത്തത്, 1 ടീസ്പൂൺ ഗാർലിക് ചതച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഒന്നിച്ച് പേസ്റ്റായിട്ട് 1 ടേബിൾ സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. എല്ലാം നന്നായിട്ട് ആ നമ്മുടെ ചിക്കൻ്റെ പീസിലേക്ക് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 30 മിനിറ്റ്, മിനിമം ഒരു 30 മിനിറ്റ് എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന ആ മസാലയൊക്കെ ഒന്ന് അതിലേക്ക് പിടിക്കാനായിട്ട് മിനിമം ഒരു 30 മിനിറ്റ് എങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. 30 മിനിറ്റ് സമയമാണ് ഞാൻ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചത്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലൊരു പാൻ ചൂടാക്കാം. ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഗീ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 3 ഏലക്ക, 3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഇത് രണ്ടായിട്ടൊന്ന് ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 1.5 സവാളയാണ് ഇതിന് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കനും സവാളയൊക്കെ കൂടി ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ചിക്കൻ ഒന്ന് നന്നായിട്ട് ചൂടാവുന്നത് വരെ, അതുപോലെ തന്നെ ആ ചിക്കനിലെ മസാലയിലോട്ട് സവാളയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം 1-2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും പൊടികൾ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ 1-2 മിനിറ്റ് സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ കട്ട തൈര് നമുക്കൊന്ന് എടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ 5-6 കാഷ്യൂ നട്ട്സ് കൂടി അതിൻ്റെ കൂടെ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിരിക്കുന്ന ഈ തൈര് നമുക്കിനി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 4-5 പച്ചമുളക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച്, മുളകിൻ്റെ എരിവനുസരിച്ചും നിങ്ങൾ പച്ചമുളകിൻ്റെ എണ്ണം മാറ്റം വരുത്തേണ്ടതാണ്. ഈ സമയങ്ങളിലൊന്നും നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതുപോലെ നമ്മുടെ ഗ്രേവിയിലേക്ക്, നമ്മുടെ കറിയിലേക്ക് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വന്നതിന് ശേഷം മാത്രം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ ഒരുപാട് വെള്ളം ആവരുത്, കാരണം ഇതൊരു ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസിയിലുള്ളതല്ല, ഒരു എന്താ പറയുക, ക്രീമി കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഉപ്പ് നോക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് വേവിച്ചെടുത്ത ചിക്കൻ കറിയാണിത്. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും, കറി റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില, കറിവേപ്പില എന്നിവ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ മല്ലിയില ഇടുന്നില്ല, കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെന്നുണ്ടെങ്കിലും മല്ലിയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് കൂടി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.